ഒരു പെണ്ണ് നിക്കണ നോക്കി, ലിഫ്റ്റ് കൊടുത്താലോ? അയ്യോ വേണ്ടടാ, ഇത് ആളുഞ്ഞ സ്ഥല, ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. ഞാൻ എന്നീ വഴി കൂടെ പോകാറുള്ളതാ. ഇവിടെ ദിവസം ഇവിടെ നിൽക്കണ്ടായിരിക്കും. ആരെങ്കിലും ഒക്കെ ഇവൾക്ക് ലിഫ്റ്റ് കൊടുക്കണ്ടായിരിക്കും. എന്നെ ഹരിശ്രീ നഗറിലൊന്ന് ഇറക്കി തരൂ. അയ്യോ വേണ്ടടാ, ഇത് വല്ല പണിയായിരിക്കും. മിണ്ടാതെ കടാ, കുട്ടി പുറകിലിരുന്നോളൂ. നിങ്ങളെന്താ ദിവസം ഇവിടെ നിൽക്കണേ? എന്നും ഇവിടെ കാണാറുണ്ടല്ലോ. 4 കൊല്ലം മുന്നേ ഇവിടെ വെച്ച് എനിക്ക് ആക്സിഡന്റ് ഉണ്ടായത്. എൻ്റെ കാല് ഫ്രാക്ചറായി. എന്നെ ഇടിച്ച വണ്ടിയിലെ 2 പേര് ഓൺ ദ സ്പോട്ടിൽ മരിച്ചുപോയി. ഇതാ അവളാടാ. എടി ദ്രോഹി, അപ്പൊ നീയായിരുന്നല്ലോ ഞങ്ങൾ ചാവാൻ കാരണമായ പെണ്ണ്. 4 വർഷമായിട്ട് തന്നെ തേടി നടക്കായിരുന്നു. ഈശ്വര, എസ്കേപ്പ്!